ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്കാണ്, നല്ല പഫി പഫി ആയിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. അപ്പം അതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാട്ടോ. ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നോ ഓർ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെന്നോ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെ എന്തെങ്കിലും ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാല്ലേ. അപ്പോൾ ഞാൻ ത്രെഡാണ് ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വർത്തമാൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബോക്സായിട്ട് വാങ്ങി വെക്കണം എന്നില്ല എന്നുണ്ടെങ്കിൽ മെറ്റീരിയലിൻ്റെ കളർ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ട് ബോക്സായിട്ട് വാങ്ങി വെക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ബോക്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് സ്യൂട്ടായിട്ടുള്ള ഒരു കളർ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാവെൻഡർ കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറല്ല, കുറച്ചുകൂടി നല്ലൊരു കളറാണ് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ വളരെ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്, ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലെങ്ത്ത് 8.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 2 ഇഞ്ച് വിഡ്ത്തും 2.25 ഇഞ്ച് ലെങ്ത്തും ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ക്വയർ വരച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. ഓക്കെ, നമുക്ക് ഷോൾഡറും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. സ്ലീവ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ 2 ഇഞ്ച് കൊടുത്താൽ മതി. സ്ലീവ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മളെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് ചെയ്യാം. ഒരു വയസ്സുള്ള ബേബി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും നോക്കാനില്ല, ഈ ഒരു സെയിം അളവിൽ ചെയ്താൽ മതി. ഒന്നും വേറെ ഒന്നും നോക്കാനില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഒരു 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ സെയിം അലവൻസും കൊടുക്കാം കേട്ടോ. വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 1.5 ഇഞ്ച് സെയിം അലവൻസും കൂടി കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, അപ്പം വെറുതെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ഓക്കെ, നമുക്കിത് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. ആർക്കെങ്കിലും സ്റ്റിച്ചിങ്ങോ പഠിക്കാൻ വേണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നേരത്തെ കാണിച്ച നമ്പറിലേക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സ്റ്റിച്ചിങ് പഠിക്കണം താല്പര്യമുള്ള കൂട്ടുകാർക്ക് കേട്ടോ, ഞങ്ങൾ സ്റ്റിച്ചിങ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കുന്നത് പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിരിക്കും. കുറച്ച് ട്രിക്സും ടിപ്സൊക്കെ ആഡ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിൽ നെക്ക് നമ്മൾ വി ആണ് കൊടുക്കണേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പീസ് എടുത്തിട്ട് ജിബ് വെക്കാനായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ വി നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അതുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ആയിരിക്കില്ല കാണിക്കാം, മീൻസ് പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് 2.5 ഇഞ്ച് വെച്ചിട്ട് നമുക്കിതുപോലെ 4 ആയിട്ട് ഫോൾഡ്. സ്കേർട്ട് പോർഷനാണ് കേട്ടോ ഇത്, സ്കേർട്ട് പോർഷനാണ്, ബോഡി പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. 2.5 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് ഒരു 11 ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഒരു വയസ്സിൻ്റെ കുട്ടിക്കാണ്, ഇത് മുട്ടിൻ്റെ താഴോളം ഉണ്ടാവും കേട്ടോ. ഫുൾ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 14 ഇഞ്ചോ 15 ഇഞ്ചോ എടുത്താൽ മതി. നല്ലോണം അത്യാവശ്യം നല്ല പോലെ ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ചെയ്തെടുക്കാം. 11 ഇഞ്ച് വെച്ചിട്ട് ചെയ്യാം. കസ്റ്റമർക്ക് ഫുള്ളായിട്ട് വേണമെന്നില്ല, മുട്ടിൻ്റെ താഴിലും മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു അളവിൽ ചെയ്തെടുക്കാം. നമ്മളിത് മാറ്റി വെക്കുകയാണ്. അത് സെയിം അളവിൽ തന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ നെറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ ഏകദേശം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ 8 ഇഞ്ച് ലെങ്ത്തും 6 മീറ്റർ ലോങ്ങുമാണ് ഇതിൽ വരുന്നത്. അപ്പം 6 മീറ്റർ ലോങ്ങിൻ്റെ 2 പീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 8 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ലോങ്ങ് 6 മീറ്റർ ആണ് വരുന്നത്. അതുപോലത്തെ 2 പീസസ് ആണ് കേട്ടോ, മാറിപ്പോയത് 2 പീസസ് ആണ്. ഓക്കെ, 6 6 12 മീറ്റർ ആയിട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇതിൽ 5 ഇഞ്ചും മീറ്റർ 6 മീറ്റർ തന്നെയാണ് വരുന്നത്, 6 മീറ്റർ ലോങ്ങിൽ. അതുപോലത്തെ 4 പീസ് എടുത്തിട്ടുണ്ട്, പക്ഷേ 4 മതിയായിട്ടില്ല, വീണ്ടും 2 പീസും കൂടെ ഞാൻ എക്സ്ട്രാ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 പീസ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ സ്ലീവ്സും വേണ്ടത്, നമുക്ക് ലോങ് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ലെങ്ത്ത് വേണ്ട, സ്ലീവ്സിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത്, അതായത് നമുക്ക് ഫ്രില്ലിട്ടെടുക്കേണ്ട സ്ഥലം, 47 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ നെറ്റിൻ്റെ പീസ് ബോഡിയിൽ ഇതുപോലെ മുകളിൽ വെച്ചിട്ട് നമുക്ക് നെക്കും ആംഹോളും മാത്രം സ്റ്റിച്ച് ചെയ്ത് ആം സോറി ആംഹോൾ സ്റ്റിച്ച് ചെയ്യരുത്, നെക്ക് മാത്രം
അല്ല സോറി, ഇതിൽ നെറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ വെച്ചാൽ ആം ഹോളും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആം ഹോളും നെക്കും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ് വെക്കുമ്പോഴാണ് നെറ്റ്, സോറി ഫുള്ളി കൺഫ്യൂസ്ഡ് ആയിട്ടോ, എനിക്ക് തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആയി. ഒന്നുമില്ല, നെറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ എൻ്റെ സംസാരം കേൾക്കണ്ട കേട്ടോ അവിടെ. ഓക്കെ, ഇതും ബാക്ക് നെക്കിലും ഇതുപോലെ വി നെക്കിൻ്റെ ആ ഷേപ്പിൽ നെറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നെറ്റ് മുകളിൽ വെക്കുന്നതാണ്, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക ഫുള്ളായിട്ട്. ലൈനിങ് പോർഷൻ ചെയ്യുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആം ഹോൾ സ്റ്റിച്ച് ചെയ്യരുത്, നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ആം ഹോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നെക്ക് മാത്രം നമുക്ക് എന്ത് ചെയ്യാം, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എന്താ വേണ്ടേ, മറിച്ചിടണം അല്ലേ. അപ്പോൾ മറിച്ചിടണമെങ്കിൽ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതെന്തിനാ വെച്ചാൽ നമുക്ക് നെക്കിനൊരു റൗണ്ട് ഷേപ്പ് പെർഫെക്ഷനായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെറ്റിൻ്റെ പീസ് നമുക്ക് മുകളിലായിട്ട് വരികയും ചെയ്യാം. അതിന് വേണ്ടിയാണ് നെറ്റ് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നെറ്റ് വെച്ച് കഴിഞ്ഞാൽ സാറ്റിനൊരു ഷെയ്നിങ് ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കോട്ടൺ ലൈനിങ് ബാക്ക് നെക്കിനും കൂടി ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കിന് ചെയ്യുമ്പോഴും നമ്മൾ ആ വി നെക്കിൻ്റെ ഷേപ്പും സിബും അങ്ങനെയാണ് സ്റ്റിച്ച് ആക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വി നെക്കിൻ്റെ ഷേപ്പും പിന്നെ ആ സിബിൻ്റെ അങ്ങോട്ടേക്കുള്ള സ്ട്രെയിറ്റ് പോർഷനും അങ്ങനെ അതും കൂടി നമുക്ക് സ്റ്റിച്ച് ആക്കിയെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ സിബും കൂടി അറ്റാച്ച് ചെയ്യുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിബും കൂടി എല്ലാം അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ആകുമ്പോൾ ഒരുപാട് ലെങ്ത്തി ആയി പോവും, അതുകൊണ്ടാണ് ആ വീഡിയോയിൽ കാണിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ സിബും കൂടി നമ്മൾ എന്ത് ചെയ്യുക, അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നല്ല ഫിനിഷിങ്ങോട് കൂടി അറ്റാച്ച് ചെയ്യുക കേട്ടോ. സിബ് കണ്ടോ, ബാക്കിലും മുന്നിലും ഒന്നും കാണാത്ത രീതി ഇൻവിസിബിളായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അങ്ങനെ അതിൻ്റെതായ രീതിക്ക് തന്നെ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് നെക്കും സോറി ഷോൾഡറും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സാറ്റിൻ ഫാബ്രിക്കും ഒരുപോലെ വരണം, കോട്ടൺ ലൈനിങ്ങും ഒരു രണ്ട് കോട്ടൺ ലൈനിങ്ങും ഒരുപോലെ വരണം. ആ രീതിക്ക് വെച്ചിട്ട് രണ്ട് ഷോൾഡറും ഞാനിവിടെ സ്റ്റിച്ച് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പീസസൊക്കെ ഒന്ന് ജസ്റ്റ് കട്ടാക്കി കൊടുക്കുക വേണ്ടത് കേട്ടോ. ഇപ്പോൾ എക്സ്ട്രാ വരുന്ന പീസസൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കട്ടാക്കി കൊടുക്കുക. ആദ്യമേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, പക്ഷേ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും ചെയ്യുക. പിന്നൊക്കെ കുത്തി വെച്ച് തന്നെ ചെയ്യുക. ഫസ്റ്റ് ചെയ്യുന്ന ബിഗിനേഴ്സ് ആണെങ്കിലും കുറച്ച് അറിയാവുന്ന ആളാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ആ ഒരു ബോഡീൻ്റെ ലൈൻ ഒന്നും അനങ്ങിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങാതെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കാം. അപ്പം ഇതിൽ ഞാൻ സ്ലീവിൻ്റെയിൽ എടുത്തിട്ടുള്ളത് 47 ഇഞ്ച് ലോങ്ങിലാണ് എടുത്തിട്ടുള്ളത്. കൂട്ടണം നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ലീവിന് ഞാൻ രണ്ട് ഫ്രില്ലിട്ടത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ആദ്യം വെച്ചിട്ട് സ്റ്റിച്ച് ആക്കാം. അപ്പം ഞാൻ എല്ലാത്തിനും ചുരുക്കിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, സ്ലീവിന് ഫസ്റ്റ് ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു പീസും കൂടി വെച്ചിട്ട് സ്റ്റിച്ച് ആക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് പീസ് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ആക്കി കൊടുക്കാമെന്ന് വേണ്ടട്ടോ. കണ്ടോ, അപ്പോൾ കുറച്ചൊരു പഫി ആയിട്ട് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവ്സും അതുപോലെ പഫി ആയിട്ട് തന്നെ സ്റ്റിച്ച് ആക്കി എടുത്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഉള്ളിൽ ഞാൻ ലോക്കും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ബാക്ക് സൈഡിലോട്ടൊക്കെ ആക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ആക്കി കൊടുക്കാമെന്ന് വേണ്ടേ. ഈ ഒരു ഇതിൽ ലൈനായിട്ട് സ്റ്റിച്ച് ആക്കുക. ഒരു സ്ലീവ് അവിടെ നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടേ, സൈഡും കൂടി രണ്ട് സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുക. സിമ്പിൾ പരിപാടിയാണ് ഇത്. ബോഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ബാക്കി ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ 1.5 ഇഞ്ച് മാർക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ 1.5 ഇഞ്ച് അല്ല, ഞാൻ 2 ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു. 2 ഇഞ്ച് 4.5 ഇഞ്ചും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. സിബും കൂടി വെക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചുകൂടി കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ട് ആ സെയിമിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും ഞാനിവിടെ സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് വാലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഉൾഭാഗമൊക്കെ നമുക്ക് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതവിടെ മാറ്റി വെക്കാം അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള 8 ഇഞ്ചും 12 മീറ്റർ ലോങ്ങും ഉള്ള മെറ്റീരിയൽ ഇല്ലേ, അതെടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ 5 ഇഞ്ച് നീളവും 4 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുക്കിട്ട് കൊടുക്കാം.
ഓക്കെ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്നിരിക്കുകയാണ്. നമ്മൾ വലിയ പീസിൻ്റെ മുകളിൽ ചെറിയ പീസ് വെച്ചിട്ട് ഇതുപോലെ ചുരുക്കിട്ട് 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 എടുക്കുക, അതാണ് നമ്മുടെ പണി. ഓക്കെ ഇതുപോലെ നമ്മൾ എന്താക്കുക, ഫുൾ കംപ്ലീറ്റ് ആയിട്ട്, അതായത് 12 മീറ്റർ ഉണ്ടായിരുന്നില്ല, ഏകദേശം ഒരു 10 മീറ്ററോളം ഇത് നിന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച് കളഞ്ഞായിരുന്നു കുറച്ച്, കാരണം അത്ര വേണ്ടി വന്നില്ല, അതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10 മീറ്റർ. ഓക്കെ അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ചാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫുൾ ചുരുക്കിട്ട് ചുരുക്കിട്ട് എടുക്കുക. അപ്പോൾ കുറച്ചുകൂടി എളുപ്പപ്പണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചുകൂടി ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റിച്ച് 5 ഇട്ടിട്ട് ലോങ് സ്റ്റിച്ച് കൊടുക്കണം. അത് എവിടെ കൊടുക്കേണ്ടത്, നമ്മളെ 8 ഇഞ്ചിൽ കട്ടാക്കിയിട്ട് നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ഫ്രില്ലിട്ട് സ്റ്റിച്ചാക്കി മറ്റേ സൈഡ് ഉണ്ടാവുമല്ലോ ആ സൈഡിൽ ഇതുപോലെ ലോങ് സ്റ്റിച്ച് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 10 മീറ്ററോളം ഉണ്ടാവും. ആ 10 മീറ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് എന്തേക്കുക, ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പം സ്റ്റിച്ചാക്കിയിട്ട് ഇത് ഫുൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഞാനിവിടെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് എന്താ വേണ്ടേ, ജസ്റ്റ് ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫുൾ ലോങ് ഫുൾ നമ്മൾ സ്റ്റിച്ചാക്കിയാലും നമുക്കിതുപോലെ ഫ്രില്ലിട്ട് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ, ഫ്രില്ലിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അമ്പ്രല്ല കട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട്, അത് നമ്മളിതുപോലെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ചുരുക്കിട്ട് എടുത്തിട്ടുള്ള സംഭവം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഞാൻ പർച്ചേസിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാല്ല ഇടും കേട്ടോ, വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ആക്കുക കേട്ടോ. ഓക്കെ ഇത് അർജൻറ്റ് ആയിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേഗം ചെയ്തെടുത്തിയാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, സ്റ്റിച്ചാക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ആ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് നല്ല നീറ്റാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക കേട്ടോ, ചെയ്യും നമ്മളെന്ത് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. ഓക്കെ ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടേ, ഇതൊന്ന് ബോഡി ആയിട്ട് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ കോട്ടൺ ലൈനിങ്ങും സ്റ്റിഫ് നെറ്റും കൂടി അറ്റാച്ചാക്കി കൊടുത്തിട്ടുണ്ടേനു. അപ്പോൾ അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു കേട്ടോ, അത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് അറ്റാച്ചാക്കി കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. ഞാൻ കോട്ടൺ ലൈനിങ്ങും സ്റ്റിഫ് നെറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് പഫ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക, ഉൾഭാഗം അല്ല നല്ല ഭാഗം ഉള്ളിലാക്കിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ട് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കുക, ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ചാക്കി കൊടുക്കുക. നല്ല ഏലാക്കി വെച്ചിട്ട് പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പിന്നൊന്നും ചെയ്യുന്നില്ല, സ്റ്റിച്ചാക്കിയിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് നമ്മൾ എന്താക്കുക, സ്റ്റിച്ചാക്കി കൊടുക്കുക റൗണ്ടിൽ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ്ങും സ്റ്റിഫ് നെറ്റും കൂടി അടിയിൽ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല പഫി ആയിട്ടുള്ള ഫ്രോക്ക് തന്നെയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള പഫി ആയിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ ഫംഗ്ഷനിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഫ്രോക്കാണ്. കോട്ടൺ ലൈനിങ്ങും സ്റ്റിഫ് നെറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. സാരി നമ്മൾ ഓവർലോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളിവിടെ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ ആർക്കെങ്കിലും നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരത്തെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, കോൺടാക്ട് ചെയ്യുക. അപ്പം ഡീറ്റെയിൽസൊക്കെ ഞാനതിൽ പറഞ്ഞുതരാം കേട്ടോ, അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ആക്കിയാൽ മതി. ഓക്കെ അപ്പം എന്തെങ്കിലും ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൺടാക്ട് ആക്കിയാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.